ആക്ഷേപ വിമർശന മുറവിളി വേണ്ട, തണലേകുമാൽ മരം പിഴുതെറിയേണ്ട, കനിവേകും കരങ്ങളിൽ കടിഞ്ഞാണിടേണ്ട. ആക്ഷേപ വിമർശന മുറവിളി വേണ്ട, തണലേകുമാൽ മരം പിഴുതെറിയേണ്ട, കനിവേകും കരങ്ങളിൽ കടിഞ്ഞാണിടേണ്ട. കാലം കാതോർത്തിരുന്ന മാനവരാശിക്കു ഉതകിടുന്ന ഇന്നോളം കാണാത്ത നായകനാം, അതിരുകളില്ലാത്ത സേവകനാം. അടടാ അടടാ വരവായി ജനസേവകനിത വരവായി. UDFന്റെ പടത്തലവൻ PK ഫിറോസിത വരവായി. അടടാ അടടാ വരവായി ജനസേവകനിത വരവായി. UDFന്റെ പടത്തലവൻ PK ഫിറോസിത വരവായി. NSSനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നിങ്ങളുടെ മുമ്പിൽ വന്ന് പരിചയപ്പെടുത്തേണ്ടതില്ല. കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തൽ നടത്തിയ ഒരു സംഘടനയാണ് NSS. ഞാൻ പരിഹരിച്ചു ഉടനെ പരിഹരിച്ചു തരും. വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ ഒരാളാണ്, അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. ഞാൻ പരിഹരിച്ചു തരും. ഞങ്ങൾ ഇന്നും വെള്ളത്തിന് തിരക്കാണ്. ഞാൻ പരിഹരിച്ചു ഈ ടൈമിൽ